ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 11. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം 11ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് ഭാഗമാണ് ഇപ്പൊ നമ്മള് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. അതില് 36ാമത്തെ ശ്ലോകം നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഭക്തിമാർക്ക് ഭഗവാന്റെ പത്നിമാരായത് അവരുടെ തപസ് മൂലമാണെന്ന്. അവർ അനേക ജന്മ തപസ്സും സേവനമൊക്കെ കാരണമാണ് ഭഗവാന്റെ പത്നിയായിട്ട് അവര് ജനിക്കാൻ കാരണം. അതാണ് 35 പറയണത്. പിന്നെ ആ ബന്ധം എന്താ വെച്ചാൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം ഭൗതിക ബന്ധത്തിനേക്കാളും നല്ലത് ആത്മീയമായിട്ടുള്ള ഭഗവാനുമായിട്ടുള്ള ബന്ധമാണെങ്കിൽ അത് നിലനിൽക്കും. അതെ, ഭൗതികമായിട്ട് ഒന്നല്ലാതെ എങ്ങനെയാണ് അത് നശിച്ചു പോകാനുള്ളതാണ്. ഭഗവാന്റെ പരമപുരുഷോത്തമനായിട്ടുള്ള ഭഗവാനുമായിട്ടുള്ള ബന്ധം ആശ്രയിക്കുകയാണെങ്കിൽ അതെന്നും നിലനിന്ന് പോകുന്നു പറയണം. പിന്നെ പത്നിമാര് യഥാർത്ഥത്തിൽ അന്തരംഗ ഭഗവാന്റെ അന്തരംഗ ശക്തിയാണെന്നും പറയണില്ലേ. രാധാറാണിയുടെ അതായത് ലക്ഷ്മി ദേവിയുടെ ആ ശക്തി അന്തരംഗ ശക്തിയാണെന്ന് പറയും. വിസ്തീർണങ്ങളാണ് ഈ ഭഗവാന്റെ ഭാര്യമാരായിട്ട് ജനിച്ചത് എല്ലാവരും തന്നെ. അതും പറഞ്ഞു. പിന്നെ 36 പറഞ്ഞ രാജ്ഞിമാരുടെ അവരുടെ മന്ദഹാസം നോട്ടങ്ങളൊന്നും ഭഗവാനെ പ്രചോദിപ്പിക്കുന്നതായിരുന്നു. പക്ഷെ അതൊന്നും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ആകർഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം മഹാദേവന് പോലും അത് ആകർഷിക്കാൻ സാധിച്ചിരുന്നില്ല. അതിനെപ്പറ്റി ഇനി അതിനെ വിശദീകരിക്കുന്നതാണ് നൈമിശാരണത്തിലെ ഋഷിമാര്. അതാണ് അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ശ്ലോകം 36 നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്ഥാമ ഭാവ പിശുനാമലവൽഗുഹാസ പ്രീഠാവലോക നിഹതോ മതനോപിയാസ സമ്മോഹ്യ ചാപമചഹാത് പ്രമദോത്തമാസ്ത യസ്യേന്ദ്രിയം വിമഥിതും കുഹകൈർനശേകു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
യേശേന്ദ്രിയം വിമതിതും കാണില്ല. ഷേകോ. ഹരേ കൃഷ്ണ. ക്രീഡാവലോകനിഹിതോ മദനോപിയാസാം സമ്മോഹതാപമജഹാത് പ്രമോദതാസ്മാസ്താ യേന്ദ്രിയം വിമതിതും കുഹൈർനശേകോ. യസ്യേന്ദ്രിയം വിമതിതും കുഹകൈർനശേകോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് നമ്മൾ പറഞ്ഞെന്താണ്, രാജ്ഞിമാരുടെ മന്ദഹാസങ്ങളും കടക്കണ്ണോട്ടങ്ങളും എല്ലാം കാമദേവന്റെ ശാപം ഉപേക്ഷിക്കാനായിട്ട് കൽപ്പുള്ളതാണ്. മഹാദേവനെ പോലും, സഹനശീലനായ മഹാദേവനെ പോലും അതിനിരയാക്കാം. പക്ഷെ ഇതൊന്നും ആരെ ആകർഷിക്കാനുള്ള ചേഷ്ടകളായിരുന്നില്ല, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാനായിട്ട് ഇതുകൊണ്ടൊന്നും സാധിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. കാമദേവനെ അല്ലെങ്കിൽ അത്യന്തം സഹിഷ്ണുതയുള്ള ശിവഭഗവാനെ പോലും കീഴടക്കാൻ കഴിയുന്ന വശ്യമോഹനമായ സ്ത്രൈണ ഭാവങ്ങൾക്ക് ഭഗവതേന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞില്ലെന്ന് ഇതിൽ നിന്നും സ്പഷ്ടമാകുന്നു. കാമദേവന്റെ ധർമ്മം ലൗകികമായ കാമത്തെ ഉത്തേജിപ്പിക്കുകയാകുന്നു. കാമദേവന്റെ അസ്ത്രങ്ങളാൽ പ്രക്ഷുബ്ധമാക്കപ്പെടുന്നത് കൊണ്ടാണ് സമ്പൂർണ്ണ പ്രപഞ്ചവും ചലിക്കുന്നത്. സ്ത്രീ പുരുഷന്മാരുടെ കേന്ദ്ര ആകർഷണ നിമിത്തമാണ് ലോകത്തിലെ പ്രവർത്തനങ്ങൾ നടന്നു പോരുന്നത്. ഒരു പുരുഷൻ അവന്റെ ഇഷ്ടത്തിനിണങ്ങിയ ഇണയെ അന്വേഷിക്കുന്നു. സ്ത്രീ ആകട്ടെ അവർക്ക് അനുയോജ്യനായ ഒരു പുരുഷനെ അന്വേഷിക്കുന്നു. ഭൗതിക ചോദനത്തിന്റെ രീതിയാണിത്. ഒരു പുരുഷൻ സ്ത്രീയുമായി ഒത്തുചേർന്നയുടൻ ലൈംഗിക ബന്ധത്താൽ ജീവസത്തയുടെ ഭൗതിക ബന്ധനം തൽക്ഷണം ഗാഠമായി പിണയ്ക്കപ്പെടുന്നു. ഇവിടെ കാമദേവൻ അല്ലെങ്കിൽ അത്യന്തം സഹിഷ്ണുതയുള്ള ഒരു ശിവഭഗവാനെ പോലും കീഴടക്കാൻ കഴിയുന്ന വശ്യമോഹനമായ സ്ത്രൈണഭാവങ്ങൾക്ക് ആരെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ലെന്നാണ് നമ്മളിപ്പോ ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കിയത്. കാമദേവന്റെ ധർമ്മം എന്താണ്? ലൗകികമായ കാമത്തെ ഉത്തേജിപ്പിക്കുകയാകുന്നു. കാമദേവന്റെ അസ്ത്രങ്ങളെ പ്രക്ഷുബ്ധമാക്കപ്പെടുന്നത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ പ്രപഞ്ചം ചലിക്കുന്നത്. സ്ത്രീ പുരുഷന്മാരുടെ കേന്ദ്ര ആകർഷണ നിമിത്തമാണ് ലോകത്തിലെ പ്രവർത്തനങ്ങളെല്ലാം നടന്നു പോകുന്നത്. പിന്നെന്താണ്? പുരുഷന്മാര് അവരുടെ ഇഷ്ടത്തിനാണ് ഇണങ്ങിയ ഒരു ഇണയെ അന്വേഷിക്കുന്നു. സ്ത്രീകളാണെങ്കിൽ അവർക്ക് അനുയോജ്യമായ ഒരു പുരുഷനെ അന്വേഷിക്കുന്നു. അങ്ങനെ ഭൗതിക ചോദനത്തിന്റെ രീതി ഇതാണ്. പുരുഷൻ സ്ത്രീയുമായി ഒത്തുചേർന്നയുടെ ലൈംഗിക ബന്ധത്താൽ ജീവസത്തയുടെ ഭൗതികമായ ബന്ധനം തൽക്ഷണം ഗാഠമായി പിണയ്ക്കപ്പെടുന്നു. തൽഫലമായി ഇമ്പമാർന്ന ഭവനം, മാതൃരാജ്യം, ശരീരവുമായി ബന്ധപ്പെട്ട സന്താനം, സമൂഹം, മൈത്രി, ധനസമ്പാദനം എന്നീ മായികമായ പ്രവർത്തന രംഗങ്ങളോടുള്ള പുരുഷന്റെയും സ്ത്രീയുടെയും ആകർഷണം വർദ്ധിക്കുന്നു. അപ്രകാരം ദുരിതങ്ങൾ നിറഞ്ഞ താൽക്കാലികമായ ഭൗതിക അസ്തിത്വത്തോടുള്ള തെറ്റായതും എന്നാൽ അക്ഷീണവുമായ ആകർഷണം പ്രകടമാകുന്നു. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഭൗതികമായ ബന്ധനം പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നമ്മൾ ബന്ധനത്തിലാകാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് എന്താണ്, ഇപ്പോൾ വിവാഹം കഴിഞ്ഞു, കുട്ടികളായി, അപ്പൊ നമുക്ക് വീട് വേണം, പിന്നെന്താണ്, മാതൃരാജ്യം, ശരീരവുമായി ബന്ധപ്പെട്ട സന്താനങ്ങൾ, സമൂഹത്തിനോട് ബാധ്യത, രാജ്യത്തിനോട് ബാധ്യത, പിന്നെന്താണ്, കുടുംബത്തിനോട് ബാധ്യത, മൈത്രി ബന്ധങ്ങൾ, ധനസമ്പാദന, ഇങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരെ ആകർഷിക്കും? സ്ത്രീയെയും പുരുഷനെയും ആകർഷിക്കും. അപ്രകാരം ദുരിതങ്ങൾ നിറഞ്ഞ താൽക്കാലികമായ ഭൗതിക അസ്തിത്വത്തോടുള്ള തെറ്റായതും എന്നാൽ അക്ഷീണീയവുമായ ആകർഷണം പ്രകടമാകും. അപ്പൊ നമ്മള് എന്ത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും? ഈ ഭൗതികമായ ലോകത്തില് അതിനു വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ആകർഷണം വന്നുകൊണ്ടേയിരിക്കും. ആകയാൽ സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങു ചെല്ലുന്നതിനുള്ള പരിത്രാണ മാർഗത്തിലുള്ളവരോട് ഇത്തരം ഭൗതിക ആകർഷണാനുസാരികളിൽ നിന്നും സ്വതന്ത്രരായി തീരണമെന്ന് എല്ലാ ശാസ്ത്ര നിർദ്ദേശങ്ങളും വിശേഷേണ ഉപദേശിച്ചിരിക്കുന്നു. മഹാത്മാക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭക്ത സംസർഗത്തിലൂടെ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. യഥാർത്ഥത്തിൽ സൗന്ദര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിപരീത ലിംഗത്തിലുള്ള വ്യക്തിക്ക് മേൽ ഭ്രമമുണ്ടാക്കാനായി ജീവാത്മാക്കളുടെ മേൽ കാമദേവൻ തന്റെ അസ്ത്രം പ്രയോഗിക്കുന്നു. പരിഷ്കൃത രാഷ്ട്രങ്ങളുടെ ദൃഷ്ടിയിൽ വിരൂപികളായ മൃഗതുല്യരായ സമൂഹങ്ങളിൽ പോലും കാമദേവന്റെ വികാരോദ്ദീപനം നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്രകാരം ഏറ്റവും വികൃത രൂപികൾക്കിടയിൽ പോലും കാമദേവന്റെ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ പരിപൂർണ സൗന്ദര്യധാമങ്ങളുടെ കാര്യത്തിൽ എന്തു പറയാൻ? ഏറ്റവും സഹനശീലരെന്ന് കണക്കാക്കപ്പെടുന്ന
സഹനശീലൻ എന്ന് കണക്കാക്കപ്പെടുന്ന മഹാദേവൻ ശിവൻ പോലും ഭഗവാന്റെ മോഹിനി അവതാരത്തിന് പിന്നാലെ ഭ്രമിച്ചപ്പോൾ കാമബാണങ്ങളാൽ പ്രഹരിതനാവുകയും പരാജിതനായെന്ന് സ്വയം സമ്മതിക്കുകയും ചെയ്തു. ഇവിടെ സ്വദേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുന്നതിനുള്ള പരിത്രാണ മാർഗത്തിലുള്ളവരോട് ഇത്തരം ഭൗതിക ആകർഷണ അനുസാരികളിൽ നിന്നും സ്വതന്ത്രരായി തീരണമെന്ന് എല്ലാ ശാസ്ത്ര നിർദ്ദേശങ്ങളും വിശേഷേണ ഉപദേശിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനായിട്ടുള്ള മാർഗത്തിൽ ആ മാർഗത്തിലുള്ളവരുടെ എന്ന് പറഞ്ഞ ഭൗതികമായിട്ടുള്ള ആകർഷണ അനുസാരികളിൽ നിന്നെല്ലാം ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രരായി തീരണമെന്ന് എല്ലാ ശാസ്ത്രങ്ങളിലും ഉപദേശിക്കുന്നുണ്ട്. മഹാത്മാക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭഗവത് സംസർഗത്തിലൂടെ മാത്രമേ അത് സാധ്യമാകുള്ളൂ. അപ്പൊ അതിന് നമുക്ക് എന്ത് വേണം? മഹാത്മാക്കളാവും, അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരായ മാത്രമേ അത് നമുക്ക് സാധിക്കുന്നുള്ളൂ. യഥാർത്ഥ സൗന്ദര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിപരീത ലിംഗത്തിലുള്ള വ്യക്തിക്കുമേൽ ഭ്രമമുണ്ടാക്കാനായിട്ട് ജീവാത്മാക്കളുടെ മേൽ കാമദേവൻ അസ്ത്രം പ്രയോഗിക്കുന്നു. ആ പരിഷ്കൃത രാഷ്ട്രങ്ങളുടെ ദൃഷ്ടിയിൽ വിരോപികളായ മൃഗതുല്യരായ സമൂഹങ്ങളിൽ പോലും എന്ത് സംഭവിക്കും? ഈ കാമദേവന്റെ വികാരോദ്ദീപനം നടത്തിക്കൊണ്ടേയിരിക്കും. അപ്രകാരം വികൃത രൂപികൾക്കിടയിൽ പോലും കാമദേവന്റെ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ പിന്നെ ഈ സൗന്ദര്യത്തിന്റെ ധാമമായിട്ടുള്ളവരെ കാര്യത്തിൽ പറയാനുള്ളത് ഭഗവാൻ ഏറ്റവും സഹനശീലൻ എന്ന് കണക്കാക്കപ്പെടുന്ന മഹാദേവൻ ശിവൻ പോലും എന്താണ് ഭഗവാന്റെ മോഹിനി അവതാരത്തിന് പിന്നാലെ ഭ്രമിച്ചപ്പോൾ കാമബാണങ്ങളാൽ പ്രഹരിതനാവുകയും പരാജിതപ്പെടുകയും ചെയ്തു എന്ന് സ്വയം സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ മഹാദേവൻ മോഹിനി രൂപത്തില് എന്താണ് പറഞ്ഞ അതിനോട് ആകർഷണം തോന്നിയിട്ടുണ്ടായിരുന്നു സ്വയം സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യം, പരാജിതനാകുകയും സ്വയം സമ്മതിക്കുകയും ചെയ്തു. എങ്കിലും ഐശ്വര്യ ദേവതമാരുടെ ഗംഭീരവും പ്രചോദിപ്പിക്കുന്നതുമായ പെരുമാറ്റത്താൽ കാമദേവൻ സ്വയം മോഹിതനായി തീർന്നുവെന്ന് മാത്രമല്ല ആശാഭംഗാവേശത്താൽ സ്വമേധയ അദ്ദേഹത്തിന്റെ ധനുസ്സും അസ്ത്രങ്ങളും ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ലക്ഷ്മിമാരുടെ പ്രചോദിപ്പിക്കുന്നതായിട്ടുള്ള പെരുമാറ്റം കൊണ്ട് കാമദേവൻ മോഹിതനായി തീർന്നുകൊണ്ട് സ്വമേധയെ തന്നെ തന്റെ ധനുസ്സും അസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജ്ഞിമാരുടെ സൗന്ദര്യം ആകർഷണീയതയും അത്തരത്തിലുള്ളതായിരുന്നു. ഭഗവാന്റെ രാജ്ഞിമാരുടെ സൗന്ദര്യവും അത്തരത്തിലുള്ളത് തന്നെ ആയിരുന്നു. എന്നിട്ടും അവർക്ക് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ചഞ്ചലപ്പെടുത്താൻ കഴിഞ്ഞില്ല. എന്നിട്ടും പക്ഷെ അവർക്ക് എന്ത് സാധിച്ചില്ല? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ചഞ്ചലപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം എന്തെന്നാൽ ഭഗവാൻ സർവസമ്പൂർണനും അതുകൊണ്ട് തന്നെ ആത്മാരാമൻ അഥവാ സ്വയം പര്യാപ്തനമാകുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത്? ഭഗവാൻ സർവസമ്പൂർണനാണ്, പിന്നെ ആത്മാരാമനാണ് ഭഗവാൻ, സ്വയം പര്യാപ്തനാണ് ഭഗവാൻ, ആത്മാവിൽ തന്നെ രമിക്കുന്നവനാണ് ഭഗവാൻ, അത്രയും സമ്പൂർണനാണ്, സർവസമ്പൂർണനും സ്വയം പര്യാപ്തനും ആയതുകൊണ്ട് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ചഞ്ചലപ്പെടുത്താൻ രാജ്ഞിമാർക്ക് സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ സ്വകീയ സംതൃപ്തിക്കായി ആരുടെയും പുറമെ നിന്നുള്ള സഹായം അദ്ദേഹത്തിന് ആവശ്യമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ആർക്കും അദ്ദേഹത്തിന് പുറമെ മറ്റുള്ളവരുടെ സഹായം ഭഗവാൻ ആവശ്യമില്ല. ആകയാൽ രാജ്ഞിമാർക്ക് അവരുടെ സ്ത്രൈണവശ്യതയാൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ രാജ്ഞിമാർക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ആത്മാർത്ഥമായ സ്നേഹത്താലും സേവനത്താലും അവർ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തി. പക്ഷേ അവര് സ്നേഹം കൊണ്ടും സേവനം കൊണ്ടും ഭഗവാനെ പ്രീതിപ്പെടുത്തി. കലർപ്പറ്റ അതീന്ദ്രിയ പ്രേമയുത സേവനത്താൽ മാത്രമേ അവർക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞുള്ളൂ. അതിനു പകരമായി അവരെ തന്റെ പത്നിമാരായി സ്വീകരിച്ച് പെരുമാറുന്നതിൽ ഭഗവാൻ സന്തുഷ്ടനായിരുന്നു. കൂടെ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ഈ എന്താ പറഞ്ഞത്, രാജ്ഞിമാർക്ക് എങ്ങനെ സാധിച്ചു? സേവനം കൊണ്ടും സ്നേഹം കൊണ്ടും സാധിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാനെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. അതിന് പകരമായിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? പത്നിമാരായിട്ട് അവരെ സ്വീകരിച്ച് അവരോട് പെരുമാറുന്നതിൽ ഭഗവാൻ സന്തുഷ്ടനുമായിരുന്നു. അപ്രകാരം അവരുടെ കലർപ്പറ്റ സേവനത്താൽ മാത്രം സംതൃപ്തനാകിയാൽ ഒരു സ്നേഹനിധിയായ ഭർത്താവിനെ പോലെ ഭഗവാൻ തിരിച്ചും സേവനം ചെയ്തു. അപ്പൊ ഭഗവാൻ അവർക്ക് തിരിച്ചും എങ്ങനെയാ സേവനം ചെയ്തത്? ഒരു സ്നേഹനിധിയായ ഭർത്താവിനെ പോലെ ഭഗവാൻ തിരിച്ചും സേവനം ചെയ്തു. കാരണം അവരുടെ സേവനത്തില് ഭഗവാൻ സംതൃപ്തനായിരുന്നു. അപ്രകാരമല്ലായിരുന്നെങ്കിൽ ഇത്രയധികം പത്നിമാരുടെ ഭർത്താവേകേണ്ട കാര്യം അദ്ദേഹത്തിനില്ലായിരുന്നു. അപ്പൊ അല്ലാന്ന് വെച്ചാൽ ഭഗവാന് ഇത്രയും പേരുടെ ഭർത്താവാകേണ്ട ഒരു ആവശ്യം ഭഗവാൻ ഇല്ലായിരുന്നു.
അദ്ദേഹം എല്ലാവരുടെയും ഭർത്താവാകുന്നു. എന്നാൽ ആരാണ് അദ്ദേഹത്തെ അതേ പ്രകാരം സ്വീകരിക്കുന്നത്, അവരോട് അദ്ദേഹം ആ വിധത്തിൽ പ്രതികരിക്കുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും ഭർത്താവാണ്. പക്ഷെ എപ്രകാരമാണോ ഭഗവാനെ സ്വീകരിക്കുന്നത്, അതേ പ്രകാരം സ്വീകരിച്ച ഭഗവാൻ അതേ വിധത്തിൽ തന്നെ പ്രതികരിക്കുന്നു. ഭഗവാനോടുള്ള ഈ കലർപ്പറ്റ സ്നേഹത്തെ ലൗകിക കാമവുമായി ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. അത് തികച്ചും അതീന്ദ്രിയമാകുന്നു. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ഇത്തരത്തിലുള്ള സ്നേഹം അതിനൊരിക്കലും ലൗകികമായിട്ടുള്ള കാമവുമായിട്ട് താരതമ്യം ചെയ്യരുത്. കാരണം ഇത് അതീന്ദ്രിയമാണ്. സ്വാഭാവിക സ്ത്രൈണഭാവത്താൽ രാജ്ഞിമാർ പ്രകടിപ്പിച്ച ഗൗരവമായ പെരുമാറ്റങ്ങളും അതീന്ദ്രിയങ്ങളാകുന്നു. എന്തെന്നാൽ ആ വികാരങ്ങളൊക്കെയും അതീന്ദ്രിയമായ ഹർഷോന്മാദ നിമിത്തമാണ് അവർ പ്രകടിപ്പിച്ചിരുന്നത്. മുൻ ശ്ലോകങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ ലൗകികനായ ഭർത്താവിനെ പോലെ കാണപ്പെട്ടാലും പരമാർത്ഥത്തിൽ പത്നിമാരോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അതീന്ദ്രിയവും പരിശുദ്ധവും പ്രകൃതി ഗുണങ്ങളാൽ ബന്ധമല്ലാത്തതുമാണ്. അപ്പൊ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനെ പോലെ കാണപ്പെട്ടാലും ഭഗവാൻ അങ്ങനെയല്ല, ലൗകികനല്ല. ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാന് പത്നിമാരോടുള്ള ബന്ധം അതീന്ദ്രിയമായിട്ടുള്ളതാണ്, പരിശുദ്ധമായിട്ടുള്ളതാണ്. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള ബന്ധമാണ് ഭഗവാന് രാജ്ഞിമാരായിട്ടും ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 37. തമയം മന്യതേ ലോകോ ഹ്യാസംഗാമപി സംഖിനം ആത്മപമ്യേന മനുജം വാപൃണാനം യതോ ബുധഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. തം ശ്രീകൃഷ്ണ ഭഗവാന്, അയം ഇവരെല്ലാം, അതായത് സാമാന്യ ജനങ്ങൾ, മന്യത്തെ മനസ്സിനകത്ത് ഊഹാപോഹങ്ങൾ നടത്തുന്നു, ലോക ഭക്താത്മാക്കൾ, ഹി നിശ്ചയമായും, അസംഗം നിസംഗൻ, അപ്പി അങ്ങനെയായിരുന്നിട്ടും, നിസ്സംഖിന ബാധിക്കപ്പെട്ട, ആത്മാ സ്വയം, ഔപമേന തന്നോടൊപ്പം തുലനപ്പെടുത്തുകയാൽ, മനുജം സാധാരണ മനുഷ്യൻ, വ്യാപൃണാനം നിരതനാകയാൽ, യഥ തന്നിമിത്തം, അബുദ്ധ അജ്ഞത നിമിത്തം മൂഢരായി. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഭൗതികവാദികളായ സാമാന്യ ഭക്താത്മാക്കൾ ഭഗവാൻ അവരിലൊരാളാണെന്ന് അനുമാനിക്കുന്നു. ഭഗവാൻ നിസ്സംഗനാണെങ്കിലും അദ്ദേഹം ജഡവസ്തുവിനാൽ ബാധിക്കപ്പെടുന്നുവെന്ന് അജ്ഞത നിമിത്തം അവർ ചിന്തിക്കുന്നു. അപ്പൊ ഭൗതികവാദികളായിട്ടുള്ള ഭക്താത്മാക്കൾ എന്താ ചിന്തിക്കുന്നത്? ഭഗവാൻ അവരിൽ ഒരാളാണെന്ന് ചിന്തിക്കുന്നു. ഭഗവാൻ നിസ്സംഗനാണെങ്കിലും അദ്ദേഹം ജഡവസ്തുവിനാൽ ബാധിക്കപ്പെടുന്നുവെന്ന് അജ്ഞത നിമിത്തം അവർ ചിന്തിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷെ ഭൗതികവാദികളായിട്ടുള്ള സാമാന്യ ഭക്താത്മാക്കള് എന്താ ചിന്തിക്കുന്നത്? മൂഢത മൂലം അല്ലെങ്കിൽ അജ്ഞത മൂലം അവർ ചിന്തിക്കുകയാണ് അവരിൽ ഒരാളാണ് ജഡവസ്തുവിനാൽ ഭഗവാൻ ബാധിക്കപ്പെടുന്നുണ്ടെന്നും അവര് ചിന്തിക്കുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അബുധ എന്ന പദം ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. അജ്ഞത ഹേതുവായി മാത്രമാണ് മൂഢരായ ലൗകികവാദി വാഗ്വാദികൾ പരമപുരുഷനെ തെറ്റിദ്ധരിക്കുകയും അവരുടെ മൂഢസങ്കല്പങ്ങളെ നിഷ്കളങ്കരായ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ ആദിമ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. മാത്രമല്ല ഏവരുടെയും മുന്നിൽ അദ്ദേഹം സ്വയം പ്രത്യക്ഷനായിരിക്കുമ്പോൾ എല്ലാ പ്രവർത്തന രംഗങ്ങളിലും അദ്ദേഹത്തിന്റെ പരിപൂർണ ദിവ്യശക്തി പ്രദർശിപ്പിച്ചു. ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യ ശ്ലോകത്തിൽ മുമ്പേ വിവരിച്ചതുപോലെ താൻ ആഗ്രഹിക്കുന്നത് പോലെ എങ്ങനെയും പ്രവർത്തിക്കുവാൻ അദ്ദേഹം പരിപൂർണ സ്വതന്ത്രനാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സർവപ്രവർത്തികളും പരമാനന്ദം, ജ്ഞാനം, നിത്യത എന്നിവയാൽ സമ്പൂർണമാകുന്നു. ഇവിടെ അബുധ എന്ന പദം ഇവിടെ പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത് എന്താണ്? അജ്ഞത ഹേതുവായിട്ട് മാത്രമാണ് മൂഢരായിട്ടുള്ള ലൗകികവാദികള് ഭഗവാനെ തെറ്റിദ്ധരിക്കുന്നത്. അവരുടെ മൂഢസങ്കല്പങ്ങൾ അവരെന്ത് ചെയ്യാണ്? സാധാരണ ജനങ്ങൾക്ക്, നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അജ്ഞത കൊണ്ടാണ്. പരമപുരുഷനായ ഭഗവാൻ സ്വയം ആരാണ്? ആദിമ പുരുഷനാകുന്നു എന്ന് മാത്രമല്ല ഭഗവാൻ എല്ലാവരുടെയും മുന്നിൽ അദ്ദേഹം സ്വയം പ്രത്യക്ഷനായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തന രംഗങ്ങളിലും അദ്ദേഹം പരിപൂർണമായിട്ടുള്ള ദിവ്യശക്തി, അതായത് നമ്മള്
നമ്മൾ അമാനുഷികമായിട്ടുള്ള ശക്തികള് ഭഗവാൻ പ്രകടിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിന്റെ ആദ്യ ശ്ലോകത്തിൽ മുമ്പേ വിവരിച്ചതുപോലെ താൻ ആഗ്രഹിക്കുന്നത് പോലെ എങ്ങനെയും പ്രവർത്തിക്കാൻ ആർക്ക് സ്വാതന്ത്ര്യമുണ്ട്? അദ്ദേഹം പരിപൂർണ സ്വതന്ത്രനാണ് ഭഗവാൻ. എന്നാൽ അദ്ദേഹത്തിന്റെ സർവ്വപ്രവർത്തികളിലും എന്തിനാൽ സമ്പൂർണമാണ്? സത്ചിത്താനന്ദം, പരമാനന്ദം, ജ്ഞാനം, നിത്യത ഇവയാൽ സമ്പൂർണനാണ്. ഭഗവാൻ സച്ചിദാനന്ദനാണ്. ഭഗവാന്റെ ജ്ഞാനാനന്ദമയമായ ആ ശാശ്വത രൂപത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത മൂഢരായ ലൗകികവാദികൾ മാത്രമേ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുകയുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ ജ്ഞാനവും ആനന്ദവും നിറഞ്ഞിട്ടുള്ള ആ ശാശ്വത രൂപത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത മൂഢരായ ലൗകികവാദികൾ മാത്രമാണ് അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുന്നത്. ഇത് ഭഗവത്ഗീതയിലും ഉപനിഷത്തുകളും സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഉപനിഷത്തുകളിലും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ശക്തികൾ കൃത്യമായ പദ്ധതി അനുസരിച്ച് സ്വാഭാവികമായ ക്രമത്തിൽ പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികള് കൃത്യമായ പദ്ധതി അനുസരിച്ച് സ്വാഭാവികമായ ക്രമത്തില് പ്രവർത്തിക്കും. അപ്രകാരം ഈ ശക്തികൾ മുഖേന സർവ്വതും നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം ശാശ്വതനായി പരമസ്വതന്ത്രനായി നിലകൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ ഈ ശക്തികൾ മുഖേന ഭഗവാൻ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന, എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ്. ഭഗവാൻ എല്ലാത്തിനെ നിയന്ത്രിച്ചുകൊണ്ട് നിർവഹിച്ചുകൊണ്ട് ഭഗവാൻ ശാശ്വതമായിട്ട് പരമസ്വതന്ത്രനായിട്ട് ഭഗവാൻ നിലകൊള്ളുന്നു. വിവിധ ജീവസത്തകളോടുള്ള അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യ നിമിത്തം ഭൗതിക ലോകത്തിൽ അദ്ദേഹം അവതരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വശക്തിയിലാകുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ഒരു വ്യവസ്ഥകൾക്കും വിധേയനല്ല അദ്ദേഹം. മാത്രമല്ല അദ്ദേഹം മൗലികമായ തന്റെ യഥാർത്ഥ രൂപത്തിൽ അവതരിക്കുന്നു. ഇവിടെ ഭഗവാൻ ജീവാത്മാക്കളോടുള്ള ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ ഭൗതിക ലോകത്തിൽ അവതരിക്കും. കാരണം എന്തുകൊണ്ടാണ് അവതരിക്കുന്നത്? ജീവാത്മാക്കളെ സ്വഗേഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഭഗവാൻ അവതരിക്കുന്നത് ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയിലെ സ്വാധീനത്തിലാണ് ഭഗവാൻ അത് ചെയ്യുന്നത്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ഒരു വ്യവസ്ഥയ്ക്കും ഇതൊന്നും ഭഗവാൻ ബാധകമല്ല. ഇതിനെല്ലാത്തിനും അതീതനാണ് ഭഗവാൻ. മാത്രമല്ല ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. മാനസിക ഊഹാപോഹപ്പടുക്കൾ പരമോന്നത വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ തെറ്റിദ്ധരിക്കുകയും വിവരണാതീതമായ ബ്രഹ്മം എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അവ്യക്തഗത സവിശേഷതയെ പരമമായി കരുതുകയും ചെയ്യുന്നു. അപ്പോ എങ്ങനെയുള്ളവരാണ്? ഊഹാപോഹം ചെയ്യുന്ന പരമോന്നത വ്യക്തി എന്ന അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ തെറ്റിദ്ധരിക്കുകയും പിന്നെ വിവരിക്കാൻ സാധിക്കാത്ത വിവരണങ്ങൾക്ക് അതീതമായിട്ടുള്ള ബ്രഹ്മം എന്ന നിലയിലുള്ള അവ്യക്തിഗത സവിശേഷതയാണ് പരമമായിട്ട് ആര് കാണുന്നത്? ഇത്തരത്തിലുള്ള വ്യക്തികള് കാണുന്നത്. അത്തരം സങ്കല്പവും ബദ്ധജീവിതത്തിന്റെ ഉൽപ്പന്നമാകുന്നു. അതും എന്താണ്? ബദ്ധജീവിതത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ബദ്ധജീവിതം നയിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സങ്കല്പിച്ചു പോകുന്നത്. ഭഗവാൻ എന്ന സങ്കല്പത്തിനേക്കാളും ബ്രഹ്മത്തെ പറ്റി ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ബദ്ധജീവിതം കാരണമാണ്. എന്തെന്നാൽ അവർക്ക് അവരുടെ സ്വന്തം വ്യക്തിഗതമായ കഴിവിനപ്പുറത്തേക്ക് പോകുക സാധ്യമല്ല. ആകയാൽ ഭഗവാനെ തന്റെ പരിമിതമായ ശക്തിയുടെ അതേ തലത്തിലാണെന്ന് കരുതുന്നവൻ വെറും സാധാരണ വ്യക്തി മാത്രമാകുന്നു. അപ്പൊ ഭഗവാനെ തന്റെ പരിമിത ശക്തിയുടെ അതേ തലത്തിലാണെന്ന് ചിന്തിക്കുന്നവൻ എങ്ങനെയാണ്? ഒരു സാധാരണ വ്യക്തി മാത്രമാണ്. കളങ്കപ്പെടുത്തുന്ന വസ്തുവിനാൽ സൂര്യൻ ഒരിക്കലും ബാധിക്കപ്പെടാത്തതുപോലെ തന്നെ പരമദിവ്യോത്തമ പുരുഷനും ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിക്കപ്പെടുന്നില്ലെന്ന് അത്തരം ഒരു വ്യക്തിയെ ബോധ്യപ്പെടുത്തുവാൻ സാധ്യമല്ല. ഇപ്പൊ സൂര്യൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? കളങ്കം സംഭവിക്കുന്നില്ല. ബാധിക്കപ്പെടാത്തതുപോലെ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ഒരിക്കലും ബാധിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഇത്തരത്തിലുള്ള വ്യക്തികളെ ബോധ്യപ്പെടുത്താനും സാധ്യമല്ല. മാനസിക ഊഹാപോഹം നടത്തുന്ന എല്ലാറ്റിനെയും അവരുടെ അനുഭവ ജ്ഞാനത്തിന്റെ വീക്ഷണകോണിൽ താരതമ്യം ചെയ്യുന്നു. അപ്രകാരം ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയെ പോലെ വിവാഹബന്ധത്തിൽ പെരുമാറുന്നതായി കണ്ടെത്തുമ്പോൾ ഭഗവാനെ ഒരേ സമയം 16,000 പത്നിമാരെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേരെ വിവാഹം ചെയ്യാൻ കഴിയുന്നുവെന്നതിനെ പരിഗണിക്കാതെ അദ്ദേഹത്തെ അവരിൽ ഒരാളെന്ന പോലെ കരുതുന്നു. ഇത്തരത്തിലുള്ളവർ എന്താ ചെയ്യുന്നത്? അവരുടെ അനുഭവജ്ഞാനത്തിന്റെ വീക്ഷണകോണില് ഇതൊക്കെ താരതമ്യം ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയായി പോലെ കാണുകയും വിവാഹബന്ധത്തില് ഭഗവാൻ സാധാരണ വ്യക്തിയായിട്ട് കാണുന്നു. ഭഗവാൻ വിവാഹം കഴിക്കുന്നു. അങ്ങനെ ഇത്രയും പത്നിമാരുടെ കൂടെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേരെ കഴിയുന്നു എന്നതിനൊക്കെ കുറിച്ച് ചിന്തിച്ച് ഭഗവാനെ സാധാരണ ഒരു വ്യക്തി, അവരിൽ ഒരാളെ പോലെ അവര് കരുതും. ഇതെന്തൊക്കെ കാരണം എന്താണ്? അല്പജ്ഞാനം ഹേതുവായി
അവർ വിഷയത്തിന്റെ ഒരു വശം മാത്രം സ്വീകരിക്കുകയും മറുവശത്തെ അവിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ കാരണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കാരണം അല്പജ്ഞാനമാണ്. നമുക്ക് ശരിയായ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അജ്ഞത കൊണ്ട്, അല്ലെങ്കിൽ ചെറിയതായിട്ട് എന്തോ മനസ്സിലാക്കിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അതായത് അജ്ഞത കൊണ്ട് മാത്രമാണ് അവർ സദാ ശ്രീകൃഷ്ണ ഭഗവാനെ തങ്ങളെ പോലുള്ള ഒരുവനായി കരുതുന്നതും തങ്ങളുടേതായ നിഗമനങ്ങൾ ഉണ്ടാക്കുന്നതും ഈ നിഗമനങ്ങൾ ശ്രീമദ് ഭാഗവതത്തിന്റെ ഭാഷ്യമനുസരിച്ച് അസംബന്ധവും അപ്രമാണികവുമാണ്. അപ്പോൾ അജ്ഞത കൊണ്ട് മാത്രമാണ് അവർ ഭഗവാനെ കുറിച്ച് ഇത്തരത്തിൽ ചിന്തിക്കുന്നതും തങ്ങളുടെ പോലെ തന്നെ ഒരാളായിട്ട് കാണുന്നതുമെല്ലാം എന്തുകൊണ്ടാണ്? അജ്ഞത കൊണ്ട് മാത്രമാണ്. അപ്പൊ ഭാഗവതം ഭാഷ്യമനുസരിച്ച് ഇതൊക്കെ അസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 38. ഏതദീശാനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ നായുച്യതേ സദാത്മൈസ്തൈ യഥാ ബുദ്ധിസ്തഥാശ്രയഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഏതത് ഈശനം ദിവ്യത്വം, ഈശസ്യ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രകൃതിസ്ഥ ഭൗതിക പ്രകൃതിയുമായി സമ്പർക്കം പുലർത്തുക. അപി അങ്ങനെ ആയിരുന്നാലും തത് ഗുണേ ഗുണങ്ങളാൽ ന ഒരിക്കലുമില്ല യുച്യതേ ബാധിക്കപ്പെടുന്നു. സദാ ആത്മസ്ഥൈ സനാതനത്വത്തിൽ അവസ്ഥിതരായവരാൽ യഥാ അവിധം തന്നെ ബുദ്ധി തത് ഭഗവാന്റെ ആശ്രയത്തിലായിരിക്കുന്നവർ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇതാണ് പരമദിവ്യോത്തമ പുരുഷന്റെ ദിവ്യത്വം. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായി സമ്പർക്കത്തിലിരുന്നാൽ തന്നെയും ഭഗവാൻ അവയാൽ ബാധിക്കപ്പെടുന്നില്ല. അതേപോലെ ഭഗവാനെ അഭയം പ്രാപിച്ച ഭക്തരും ഭൗതിക ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാന്റെ ദിവ്യത്വം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായിട്ട് സമ്പർക്കത്തിലിരുന്നാലും ഭഗവാൻ എന്ത് ബാധിക്കുന്നില്ല? ഈ ഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല. മാത്രമല്ല ഭഗവാനെ അഭയം പ്രാപിച്ച, ഭഗവാനെ ശരണം പ്രാപിച്ച ഭക്തന്മാരെയും ഈ ഭൗതിക ഗുണങ്ങള് സ്വാധീനിക്കുന്നില്ല. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വേദങ്ങളിലും വേദസാഹിത്യങ്ങളിലും ദിവ്യത്വത്തിൽ ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനമില്ലെന്ന് ദൃഢമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവാൻ പരമാഭിജ്ഞനായ അതീന്ദ്രിയ സാക്ഷി മാത്രമാകുന്നു. ഹരി അഥവാ പരമദിവ്യോത്തമ പുരുഷൻ ഭൗതിക സ്പർശനത്തിന്റെ വ്യാപ്തിക്ക് അതീതനായി സ്ഥിതി ചെയ്യുന്ന അതീന്ദ്രിയ വ്യക്തിയാകുന്നു. ശങ്കരാചാര്യർ പോലും ഈ പ്രസ്താവനകളെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഐശ്വര്യ ദേവതമാരുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഒരു പക്ഷേ അതീന്ദ്രിയമായിരിക്കുന്നുവെന്നും എന്നാൽ യദുകുലത്തിൽ ജനിക്കിയാൽ ആ കുലവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം എങ്ങനെയുള്ളതെന്നും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായി പ്രത്യക്ഷ സമ്പർക്കത്തിലായിരുന്ന ജരാസന്ധനെ പോലുള്ള അവിശ്വാസികളെയും മറ്റ് അസുരന്മാരെയും അദ്ദേഹം വധിച്ചതിനെ കുറിച്ചുമൊക്കെ പ്രശ്നം ഉന്നയിച്ച് ഒരാൾ വാദിച്ചേക്കാം. ഇവിടെ അതിന് ഉത്തരം നൽകപ്പെട്ടിരിക്കുന്നു. ദിവ്യോത്തമ പുരുഷന്റെ ദിവ്യത്വം എന്തെന്നാൽ അദ്ദേഹം ഏതു സാഹചര്യത്തിലായാലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ഒരിക്കലും സ്പർശിക്കപ്പെടുന്നില്ല. അപ്പൊ വേദങ്ങളിലും വേദസാഹിത്യങ്ങളിലുമെല്ലാം ഭഗവാന്റെ ദിവ്യത്വത്തിൽ ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനമില്ലെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവാൻ പരമാഭിജ്ഞനായ അതീന്ദ്രിയ, അതായത് നിർഗുണ സാക്ഷി മാത്രമാണ് ആര്? ഭഗവാൻ. പരമദിവ്യോത്തമ പുരുഷൻ ഭൗതിക സ്പർശനത്തിന്റെ വ്യാപ്തിക്ക് അതീതനായി സ്ഥിതി ചെയ്യുന്ന പരമ അതീന്ദ്രിയ വ്യക്തിത്വമാകണം. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഭഗവാൻ. ശങ്കരാചാര്യർ പോലും ഈ പ്രസ്താവനകളെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഐശ്വര്യ ദേവതമാരുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഒരു പക്ഷെ അതീന്ദ്രിയമായിരിക്കുമെന്നും എന്നാൽ യദുകുലത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെ ആ കുലവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം എങ്ങനെയുള്ളതാണെന്നും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായി പ്രത്യക്ഷ സമ്പർക്കത്തിലായിരുന്ന ജരാസന്ധനെ പോലുള്ള അവിശ്വാസികളെയും മറ്റ് അസുരന്മാരെയും അദ്ദേഹം വധിച്ചതിനെ കുറിച്ചുമൊക്കെ ചിലപ്പോൾ എന്തുണ്ടാവാം, ഒരാള് വാദിച്ചേക്കാം. പക്ഷെ അതിന് ഉത്തരം എങ്ങനെയാണ് നൽകുന്നത്? ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ദിവ്യത്വം എന്ന് പറയുന്നത് ഏതു സാഹചര്യത്തിലും എന്താണ്
ഏത് സാഹചര്യങ്ങളിലും അദ്ദേഹം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ഒരിക്കലും സ്പർശിക്കപ്പെടുന്നില്ല. ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം സർവ്വതിന്റെയും ആത്യന്തിക സ്രോതസ്സാകയാൽ അത്തരം ഗുണങ്ങളുടെ സമ്പർക്കത്തിലാണ്. എങ്കിലും അദ്ദേഹം അത്തരം ഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അതീതനാകുന്നു. ആയതിനാൽ അദ്ദേഹം യോഗേശ്വരൻ അഥവാ യോഗ ശക്തികളുടെ അധിപൻ അഥവാ സർവശക്തൻ എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാൻ ഈ ഗുണങ്ങളെല്ലാം ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഒരിക്കലും ഈ ഗുണങ്ങള് ഭഗവാനെ സ്വാധീനിക്കുന്നില്ല. ഭഗവാൻ ഇതിന്റെയൊക്കെ നിയന്താവാണ്. ഭഗവാൻ നിർഗുണനാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ത് പറയും? യോഗേശ്വരൻ അഥവാ യോഗാശക്തികളുടെ അധിപൻ അല്ലെങ്കിൽ സർവശക്തൻ എന്ന് അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അറിവുള്ള ഭക്തർ പോലും ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനത്താൽ ബാധിക്കപ്പെടുന്നില്ല. വൃന്ദാവനത്തിലെ ശ്രേഷ്ഠരായ ആ ഗോസ്വാമിമാര് അതിസമ്പന്നവും കുലീനവുമായ കുടുംബങ്ങളിൽ നിന്ന് വന്നവരാകുന്നു. എന്നാൽ അവർ വൃന്ദാവനത്തിൽ ഭിക്ഷാന്തേഹികളുടെ ജീവിതം സ്വീകരിച്ചപ്പോൾ ബാഹ്യദൃഷ്ട്യാ കഷ്ടതരമായ ജീവിതാവസ്ഥയിലുള്ളവരായി കാണപ്പെട്ടുവെങ്കിലും യഥാർത്ഥത്തിൽ അവർ ആത്മീയ മൂല്യങ്ങളിൽ എല്ലാവരെക്കാളും സമ്പന്നരായിരുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരും അങ്ങനെ തന്നെയാണ്. ഭഗവാന്റെ ഭക്തന്മാരും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരും ഒരിക്കലും ഈ ഭൗതികമായിട്ടുള്ള ത്രിഗുണങ്ങള് അവരെയും ബാധിക്കുന്നില്ല. അപ്പൊ വൃന്ദാവനത്തിലെ ശ്രേഷ്ഠരായിട്ടുള്ള 6 ഗോസ്വാമിമാര്, ആ ഗോസ്വാമിമാരും എങ്ങനെയാണ്? ബാഹ്യദൃഷ്ടിയ നമുക്ക് എങ്ങനെയാ അവരുടെ ജീവിതം കാണപ്പെട്ടത്? അവര് ഭിക്ഷ നടത്തിയിട്ടുള്ള കഷ്ടരായിട്ടുള്ള ജീവിതാവസ്ഥയിലാണ് കാണപ്പെട്ടതെങ്കിലും യഥാർത്ഥത്തിൽ അവരെന്താണ്? ആത്മീയ മൂല്യങ്ങളില് മറ്റുള്ളവരെക്കാൾ സമ്പന്നരായിരുന്നു ഈ ഗോസ്വാമിമാരെല്ലാവരും തന്നെ. അവണ്ണമുള്ള മഹാഭാഗവതർ അഥവാ ഒന്നാന്തരം ഭക്തർ ജനമധ്യത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഫലമായി പ്രവർത്തികളായ ആദരവ്, നിന്ദ, വിശപ്പ്, സംതൃപ്തി, നിദ്ര, ഉണർവ് എന്നിവയാലൊന്നും ബാധിതരാകുന്നില്ല. അപ്പൊ ഇവരൊക്കെ ഈ ജനമധ്യത്തില് ജനസമക്ഷത്തില് ഉണ്ടെങ്കിൽ പോലും സഞ്ചരിക്കുന്നുണ്ടെങ്കിലും അവരെ ഒരിക്കലും എന്ത് ബാധിക്കുന്നില്ല? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അവരെ ബാധിക്കുന്നില്ല. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ആദരവോ, നിന്ദ, വിശപ്പ്, സംതൃപ്തി, നിദ്ര, ഉണർവ് ഇതൊന്നും ഈ ഇത്തരത്തിലുള്ള വ്യക്തികളെ മഹാഭാഗവതരെ ബാധിക്കുന്നില്ല. ജീവിതത്തിൽ ഈ സമനിലയില്ലാത്ത പക്ഷം അതീന്ദ്രിയാവസ്ഥയിൽ നിവിഷ്ടനാണ് ഒരാളെന്ന് കരുതുവാൻ കഴിയില്ല. അപ്പൊ ജീവിതത്തില് ഈ ഒരു സമനിലയിൽ എത്താത്ത പക്ഷം അതീന്ദ്രിയാവസ്ഥയിൽ നിവിഷ്ടനാണ് ഒരാളെന്ന് നമുക്കൊരിക്കലും പറയാനും സാധിക്കില്ല. ദിവ്യത്വവും അദ്ദേഹത്തിന്റെ സഹചാരികളും ഒരേ അതീന്ദ്രിയ തലത്തിലാണെന്ന് മാത്രമല്ല അവരുടെ മഹാത്മ്യങ്ങൾ സദാ യോഗമായുടെ അഥവാ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രവർത്തനത്താൽ പരിശുദ്ധമായിരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ ദിവ്യത്വവും അതേപോലെ തന്നെ ഭഗവാന്റെ ഈ ശുദ്ധ ഭക്തന്മാരുടെ അല്ലെങ്കിൽ ഈ മഹത് വ്യക്തികളുടെ എല്ലാ സഹചാരികളും എങ്ങനെയായിരിക്കും? ഇവരൊക്കെ അതീന്ദ്രിയ തലത്തിലാണെന്ന് മാത്രമല്ല ഇവര് ആരുടെ നിയന്ത്രണത്തിലുമായിരിക്കും? ഭഗവാന്റെ യോഗമായയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രവർത്തനത്താൽ പരിശുദ്ധമായിരിക്കുകയും ചെയ്യും. ചിലപ്പോൾ അവർ ശീലത്തിൽ അധപതിച്ചതായി കണ്ടെത്തിയാൽ പോലും ഭഗവത് ഭക്തർ സദാ അതീന്ദ്രിയരാകുന്നു. അപ്പൊ ചിലപ്പോൾ നമുക്ക് എന്ത് തോന്നാം? ഈ ഭക്തന്മാർ അധപതിച്ചതായിട്ട് നമുക്ക് തോന്നിയാൽ പോലും അവര് സദാ എങ്ങനെയായിരിക്കും? അതീന്ദ്രിയർ തന്നെ ആയിരിക്കും. ഭഗവത്ഗീത 9:30 ഭഗവാൻ ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു: പൂർവകാല ഭൗതിക മാലിന്യ നിമിത്തം ഒരു കലർപ്പറ്റ ഭക്തൻ അധപതിച്ചതായി കണ്ടെത്തപ്പെട്ടാലും ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ 100% വ്യാപൃതനായിരിക്കുന്നതിനാൽ അവൻ പൂർണ്ണമായും അതീന്ദ്രിയനാണെന്ന് തന്നെ അംഗീകരിക്കപ്പെടണം. ഭഗവാന് സേവന സമർപ്പണം ചെയ്യുകയാൽ ഭഗവാൻ അവനെ സദാ സംരക്ഷിക്കുന്നു. മാത്രവുമല്ല അധപതിച്ച അവസ്ഥകൾ ആകസ്മികവും താൽക്കാലികവുമാണെന്ന് കണക്കാക്കണം. അവയെല്ലാം താമസം വിന ഇല്ലാതാകും. അപ്പൊ ഭഗവാന്റെ ഒരു ഭക്തൻ പൂർവകാല ഭൗതിക മാലിന്യ നിമിത്തം ഒരു ഭക്തൻ കലർപ്പറ്റ അധപതിച്ചതായി കണ്ടെത്തിയാൽ പോലും ഭഗവത് സേവനത്തിൽ 100% ഭഗവത് സേവനത്തിൽ ഇരിക്കുകയാണെങ്കിൽ അവനെ നമ്മൾ എന്തായിട്ട് കാണണം? അതീന്ദ്രിയനായിട്ട് തന്നെ അംഗീകരിക്കണം. ഭഗവാന് സേവനം സമർപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭഗവാൻ അവനെ സംരക്ഷിക്കും. അപ്പൊ അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? അധപതിച്ച അവസ്ഥകൾക്ക് ആകസ്മികവും താൽക്കാലികവുമാണെന്ന് മനസ്സിലാക്കണം. കാരണം അതിൽ നിന്ന് ഭഗവത് സേവനം ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ മോചനം ഉണ്ടാകാനും സാധിക്കും. അതെല്ലാം താമസം വിന തന്നെ ഇല്ലാതാവുകയും ചെയ്യും. ഇതുകൂടി എടുക്കാം. നമുക്ക് ലാസ്റ്റ് ശ്ലോകാണ്. തമ്മേ നിരേ ബലമൂഢസ്ത്രൈണം ചാനുവ്രതം രഹ അപ്രമാണവിദോ ഭർത്തുർ ഈശ്വരം മതയോ യഥാ. ചൊല്ലിക്കോളൂ.
മതയോ യഥാ മേനിരേബലം പ്രണവിചാരുവ്രതം പരം മതയോ യഥാ മേനിരേബലം മുഖാശ്രയണം ചാരുവ്രതം ഹരേ കൃഷ്ണ. താം ശ്രീകൃഷ്ണ ഭഗവാനെ മേനിരെ അങ്ങനെ തന്നെ കരുതി അബലകളായ മൂഢ ശുദ്ധതയാൽ സ്ത്രൈണം പത്നിയാൽ ഭരിക്കപ്പെടുന്നവൻ അനുവ്രതം അനുവർത്തി രഹ ഏകാന്തകാൽ സ്ഥലം അപ്രമാണവിധ മഹാത്മ്യങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് ബോധവതികളല്ലാതെ അവരുടെ ഭർത്താവിന്റെ ഈശ്വരം പരമനിയന്താവ് മതയ നിലപാട് യഥാ അതേപോലെ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: ശുദ്ധരും അതിലോലകളുമായ സ്ത്രീജനങ്ങൾ അവരുടെ പ്രിയതമനായ പതിയായ ശ്രീകൃഷ്ണ ഭഗവാനെ അവരെ അനുവർത്തിക്കുന്നവനെന്നും അവരാൽ ഭരിക്കപ്പെടുന്നവനെന്നും സത്യമായും ധരിച്ചിരുന്നു. ഭഗവാൻ പരമ നിയന്താവാണെന്ന് നാസ്തികർ ബോധവാന്മാരല്ലാത്തതുപോലെ അവരുടെ ഭർത്താവിന്റെ മഹാത്മ്യങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് അവർ ബോധവാദികളായിരുന്നില്ല. അപ്പോൾ ഈ പത്നിമാരെന്താ വിചാരിച്ചിരിക്കുന്നത്? ശുദ്ധരും അതിലോലകളുമായ സ്ത്രീജനങ്ങള്, ഭഗവാന്റെ പത്നിമാര് വിചാരിച്ചിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരെ അനുവർത്തിക്കുന്നതാണെന്നും അവരാൽ ഭരിക്കപ്പെടുന്നെന്നും. അപ്പൊ ഭഗവാനെ ഭരിക്കുന്നത് ഈ സ്ത്രീജനങ്ങൾ, ഈ പത്നിമാരാണെന്നാണ് അവർ ധരിച്ചിരുന്നത്. എപ്രകാരമാണ് ഭഗവാൻ നിയന്താവാണെന്ന് നാസ്തികർ ബോധവാന്മാരല്ലാത്തതുപോലെ, ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് അറിയില്ല ഭഗവാനാണ് പരമനിയന്താവെന്ന്. അതേപോലെ തന്നെ ഇവരും എന്താ വിചാരിച്ചിരുന്നത്? ഇവരാണ് ഭഗവാനെ ഭരിക്കുന്നതെന്ന്, ഭർത്താവിനെ ഭരിക്കുന്നതെന്നാണ് പത്നിമാര് വിചാരിച്ചത്. അവരുടെ ഭർത്താവിന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് ആർക്ക് ബോധവതികളായിരുന്നില്ല? ഈ രാജ്ഞിമാരാരും ബോധവതികളായിരുന്നില്ല ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ പത്നിമാർ പോലും അളക്കാനാവാത്ത ഭഗവത് മഹാത്മ്യങ്ങളെ കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞിരുന്നില്ല. ഈ അജ്ഞത ലൗകികമായതല്ല. കാരണം ഭഗവാനും അദ്ദേഹത്തിന്റെ നിത്യസഹചാരികളും തമ്മിലുള്ള അന്യോന്യ വികാര വിനിമയത്തിൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ചില പ്രവർത്തനങ്ങളുണ്ട്. ഉടമസ്ഥൻ, യജമാനൻ, മിത്രം, പുത്രൻ, കാമുകൻ എന്നീ 5 വിധത്തിൽ ഭഗവാൻ അതീന്ദ്രിയ ബന്ധങ്ങളുടെ വിനിമയത്തിൽ ഏർപ്പെടുന്നു. മാത്രമല്ല ഈ ഓരോ ലീലകളിലും അദ്ദേഹം യോഗമായ അഥവാ അന്തരംഗ ശക്തിയാൽ പൂർണ്ണമായും വിഹരിക്കുന്നു. ഗോപ ബാലകന്മാരോട് അല്ലെങ്കിൽ അർജുനനെ പോലുള്ള മിത്രങ്ങളോട് പോലും അവർക്ക് സമാനനായ സുഹൃത്ത് എന്ന പോലെ അദ്ദേഹം പെരുമാറുന്നു. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ പത്നിമാർക്ക് പോലും എന്ത് സാധിച്ചിരുന്നില്ല? ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഈ അജ്ഞത ലൗകികമായിട്ടല്ല പറയുന്നത്. കാരണം ഭഗവാനും അദ്ദേഹത്തിന്റെ നിത്യസഹചാരികളും തമ്മില് അന്യോന്യ വികാര വിനിമയത്തിൽ എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഉടമസ്ഥനായിട്ടും യജമാനനായിട്ടും മിത്രമായിട്ടും പുത്രനായിട്ടും കാമുകനായിട്ടും അങ്ങനെ പലതരത്തിലും ഭഗവാൻ എന്ത് ചെയ്യും? മറ്റുള്ളവരുമായിട്ടുള്ള ഈ അതീന്ദ്രിയ ഒരു ബന്ധം അതില് ഏർപ്പെടുന്നുണ്ട്. മാത്രമല്ല ഭഗവാന്റെ ഓരോ ലീലകളിലും ഭഗവാന്റെ ശക്തിയായിട്ടുള്ള യോഗമായ അല്ലെങ്കിൽ അന്തര ശക്തിയാൽ ഭഗവാൻ പൂർണ്ണമായിട്ടും വിഹരിക്കുന്നു. ഇപ്പൊ ഗോപബാലകന്മാരോട് അല്ലെങ്കിൽ അർജുനനെ പോലുള്ള മിത്രങ്ങളോട് ഒക്കെ ഭഗവാൻ എങ്ങനെയാണ്? അവരുടെ തലത്തിലുള്ള ഒരു സുഹൃത്തായിട്ടാണ് ഭഗവാൻ അവരോട് പെരുമാറുന്നത്. ഇപ്പൊ യശോദാ മാതാവിന്റെ സമക്ഷത്തിലാണെങ്കിലോ പുത്രനെ പോലെയും ഗോപകന്യകമാരുടെ സമീപം ഒരു കാമുകനെ പോലെയും ദ്വാരകയിലെ പത്നിമാരുടെ സാമീപ്യത്തിൽ ഒരു ഭർത്താവിനെ പോലെയും അതേപോലെ തന്നെ ഭഗവാൻ പെരുമാറുന്നു. അപ്പൊ ഓരോരുത്തരോടും എങ്ങനെയാണോ ഭഗവാൻ പെരുമാറുന്നത്? യശോദാ മാതാവിന്റെ സമക്ഷത്തില് പുത്രനെ പോലെ, ഗോപകന്യമാരുടെ സമീപം കാമുകനെ പോലെ, പത്നിമാരുടെ സമീപത്തില് ഭർത്താവിനെ പോലെ ഭഗവാൻ പെരുമാറുന്നു. അവണ്ണമുള്ള ഭഗവത് ഭക്തർ ഭഗവാൻ പരമപുരുഷനാണെന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന ഭക്തന്മാരാരും എന്ത് ചിന്തിക്കുന്നില്ല? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ല. മറിച്ച് അദ്ദേഹത്തെ ഹൃദയത്തിനും ആത്മാവിനും അത്യന്തം പ്രിയങ്കരമായ ഒരു സാധാരണ മിത്രമായിട്ടും പുത്രനായിട്ടും കാമുകനായിട്ടും ഭർത്താവും ഒക്കെ ആയിട്ടാണ് അവർ കരുതുന്നത്. അപ്പൊ അവരൊരിക്കലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ചിന്തിക്കുന്നില്ല. അവരെന്താണ്? അവരുടെ പുത്രനായിട്ടോ മിത്രമായിട്ടോ കാമുകനായിട്ടോ ഭർത്താവായിട്ടോ മാത്രമാണ് അവര് കരുതുന്നത്. അസംഖ്യം വൈകുണ്ഠ ലോകങ്ങളുള്ള ആത്മീയ ലോകത്തിൽ ഭഗവാന്റെ സഹചാരികളായി വർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഭക്തരും ഭഗവാനും തമ്മിലുള്ള ബന്ധം അവണ്ണമാകുന്നു. അപ്പൊ അവിടെ എന്താ പറഞ്ഞു വരുന്നത്? ഭഗവാന്റെ വൈകുണ്ഠ ലോകങ്ങളില്
നിൽക്കുന്ന ഭഗവാന്റെ സന്തത സഹചാരികളായിട്ടുള്ളവരുമായിട്ടുള്ള ഭഗവാന്റെ ബന്ധം അത്തരത്തിലുള്ളതാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ വൈകുണ്ഠ ലോകത്തിൽ പോയി കഴിഞ്ഞാൽ എന്താണ്, നമ്മളും ഭഗവാനും എല്ലാം ഒരുപോലെ നമുക്ക് തോന്നും. നമുക്ക് മനസ്സിലാകുന്നില്ല അത് ആരാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മളെ യോഗമായി അതൊക്കെ മറച്ചു വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, സേവനം ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ കൂടെ എന്താ പറയാ, വാത്സല്യ ഭാവത്തിലാണെങ്കിൽ ഭഗവാനെ മകനായിട്ട് ഭഗവാനോട് പെരുമാറിക്കൊണ്ടിരിക്കും. എന്താ പറയണത്, ഭർത്താവായിട്ടാണെങ്കിൽ ഭാര്യയെ പോലെ എങ്ങനെയാണോ ആ രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കും, കാമുകനായിട്ടാണെങ്കിൽ അങ്ങനെ. അപ്പൊ ഏത് രീതിയിലാണോ നമ്മൾ, ഏത് രസത്തിലാണോ ആ ഭാവത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഒരിക്കലും നമുക്ക് എന്ത് മനസ്സിലാകുന്നില്ല, അത് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഭക്തന്മാരും ഭഗവാനും തമ്മിലുള്ള ബന്ധം അവണ്ണമാക്കുന്നു. ഭഗവത് സൃഷ്ടിയെ അടക്കി ഭരിക്കണമെന്ന ലൗകിക ലാഞ്ച ഒട്ടുമില്ലാത്ത പരിശുദ്ധ ഭഗവത് പ്രേമവും ഭക്തിയും മാത്രമുള്ള അതീന്ദ്രിയ ലോകത്തിന്റെ പൂർണ്ണ ചിത്രം പ്രകടമാക്കാനായി ഭഗവാൻ അവതരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാർഷദന്മാരോടൊപ്പം അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ അവതരിക്കുമ്പോൾ എങ്ങനെയാണ്, ഭഗവാൻ ഒറ്റയ്ക്കല്ല വരുന്നത്, ഭഗവാന്റെ പാർഷദന്മാരോടൊപ്പം ഭഗവാന്റെ നിത്യ സന്തത സഹചാരികളെല്ലാം വരും. അത്തരത്തിലുള്ള എല്ലാ ഭക്തരും തന്നെ മുക്താത്മാക്കളാണ്. അപ്പൊ അവരെല്ലാവരും എങ്ങനെയുള്ളവരാണ്, മുക്താത്മാക്കളായിരിക്കും. അവർ ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെയോ ആന്തരിക ശക്തിയുടെയോ തികഞ്ഞ പ്രതിരൂപങ്ങളായിരിക്കും. അവരിൽ ബഹിരംഗ ശക്തിയുടെ സ്വാധീനം ഒട്ടും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇത്തരത്തിലുള്ളവർക്കൊന്നും, അതായത് മുക്താത്മാക്കളായവർക്ക് ആരുടെ സ്വാധീനം ഉണ്ടാവില്ല, ബഹിരംഗ ശക്തിയുടെ സ്വാധീനം ഉണ്ടാവില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ അദ്ദേഹത്തിന്റെ എണ്ണമറ്റ മഹാത്മ്യങ്ങളെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിമാർ വിസ്മരിച്ചു. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ സ്വാധീനമായിരിക്കും അവരിൽ ഉണ്ടാകുന്നത്. ആ അന്തരംഗ ശക്തി കൊണ്ട് തന്നെ ഈ ഭഗവാന്റെ ഈ മഹാത്മ്യങ്ങളെല്ലാം ആര് വിസ്മരിച്ചു, ഭഗവാന്റെ പത്നിമാരെല്ലാം വിസ്മരിച്ചു. പരസ്പര വിനിമയങ്ങളിൽ ഒരു ഉണ്ടാകാതിരിക്കാനാണ് അപ്രകാരം ചെയ്യുന്നത്. അപ്പൊ അപ്രകാരം ചെയ്തതിനാണ്, പരസ്പര വിനിമയങ്ങളിൽ ഒരു പിഴവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്രകാരം ചെയ്തത്. അങ്ങനെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന സദാ ഏകാന്ത സ്ഥലങ്ങളിൽ തങ്ങളെ പിന്തുടരുന്ന ഭർത്താവാണ് ഭഗവാൻ എന്ന് തന്നെ അവർ വിചാരിച്ചു. അപ്പൊ അവരെന്താ വിചാരിച്ചത്, അവർ പറഞ്ഞതെല്ലാം അനുസരിച്ച് അവരുടെ കൂടെ നടക്കുന്ന ഒരു ഭർത്താവാണ് ഭഗവാൻ എന്നാണ് ഈ പത്നിമാരെല്ലാം ചിന്തിച്ചത്. അന്യഥ ഭഗവാന്റെ സ്വകീയ സഹചാരികൾക്ക് പോലും അദ്ദേഹത്തെ പൂർണ്ണമായും അറിയുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഈ സ്വകീയ സഹചാരികൾക്ക് പോലും എന്തറിയാൻ സാധിക്കുന്നില്ല, ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ പ്രബന്ധ രചയിതാക്കൾക്കും അല്ലെങ്കിൽ മാനസിക ഊഹാപോഹപ്പടുക്കൾക്കും ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങളെ കുറിച്ച് എന്താണ് അറിയാൻ കഴിയുക. അപ്പൊ ഭഗവാന്റെ സ്വകീയ സഹചാരികൾ എന്ന് ഉദ്ദേശിക്കുന്നത് രാജ്ഞിമാര്. അപ്പൊ രാജ്ഞിമാർക്ക് പോലും എന്തറിയുന്നില്ല, ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയാൻ സാധിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ മാനസിക ഊഹാപോഹപ്പടുക്കൾക്കും ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്? സൃഷ്ടിക്ക് അദ്ദേഹം കാരണഭൂതനായതിനെ കുറിച്ചും സൃഷ്ടി ഘടകങ്ങളെ കുറിച്ചും അഥവാ സൃഷ്ടിയുടെ ഉപാദാന കാരണം, നിമിത്ത കാരണം തുടങ്ങിയവയെ കുറിച്ചുമെല്ലാം മാനസിക ഊഹാപോഹം നടത്തുന്നവർ വ്യത്യസ്ത പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നു. എന്നാൽ ഇവയൊക്കെ ഭഗവാനെ സംബന്ധിച്ച ഭാഗിക ജ്ഞാനം മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ ഇതൊന്നും ഭഗവാനെ സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ നടത്തുന്നവരെ കുറിച്ച്, അവരൊക്കെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതൊക്കെ എന്താണ്, ഇതൊക്കെ ഭാഗികമായിട്ട് മാത്രമാണ്. അവർക്ക് വ്യത്യസ്ത പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നു. എന്നാൽ ഇവയൊക്കെ ഭഗവാനെ സംബന്ധിച്ച ഭാഗിക ജ്ഞാനം മാത്രമേ ആകുന്നുള്ളൂ. ഭഗവാനെ പൂർണ്ണമായിട്ട് ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. പരമാർത്ഥത്തിൽ അവർ സാമാന്യ ജനങ്ങളെ പോലെ തന്നെ അജ്ഞരാണ്. ഭഗവാനെ ഭഗവത് കൃപയാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവരെങ്ങനെയാണ്, അവരെല്ലാവരും അജ്ഞരാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഭഗവാനെ അറിയണമെങ്കിൽ എന്താണ്, ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് സാധ്യമുള്ളൂ, മറ്റൊരു മാർഗത്താലും സാധ്യമല്ല. എന്നാൽ ഭഗവാന്റെ പത്നിമാരുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ശുദ്ധമായ അതീന്ദ്രിയ പ്രേമത്തിലും ഭക്തിയിലും അധിഷ്ഠിതമാകിയാൽ പത്നിമാരെല്ലാം തന്നെ ഭൗതിക മാലിന്യങ്ങളില്ലാത്ത അതീന്ദ്രിയ തലത്തിലാകുന്നു. അപ്പൊ ഭഗവാന്റെ പത്നിമാര് എല്ലാവരും എങ്ങനെയാണ്, ഭഗവാനുമായിട്ട് ശുദ്ധമായിട്ടുള്ള അതീന്ദ്രിയ പ്രേമത്തിലും ഭക്തിയിലും അധിഷ്ഠിതമായത് കൊണ്ട് തന്നെ എല്ലാവരും ഭൗതിക മാലിന്യങ്ങളില്ലാത്ത അതീന്ദ്രിയ തലത്തിലുള്ളവരാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 11-ാമത്തെ
അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ.